Hare Krishna, Hare Krishna, Krishna. Hare Krishna. Hare Krishna, Hare Krishna. Hare Krishna, Krishna Krishna, Hare Hare. Hare Hare Krishna. Krishna, Hare Krishna. Devaya Om Namo Bhagavate Vasudevaya Om Namo Bhagavate Vasudevaya Pratimirātasya Jnānāñjana-Shalakaya Namo Vishnu Padaya Krishna Prasthaya Bhutale Srimate Bhaktivedanta Swaminithi Namine Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jai Sri Krishna Chaitanya Gadadara Srivasadi Gaura Bhaktavranta Hare Krishna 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 അത് പിന്നെ അതുണ്ടായിരുന്നു പൊതുവില്ല വെളിയിൽ ഞാൻ പോയി അവിടെ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ അധ്യായം 10 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ പ്രണാമം കുറിച്ചാണ് നമ്മൾ ഇത് പഠിക്കാൻ പോകുന്നത്. അപ്പൊ 9ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? ലാസ്റ്റ് ഭാഗങ്ങളില് അല്ലേ എന്തൊക്കെയാ പറഞ്ഞത്? ഇന്നലെ ഭഗവാനെ എങ്ങനെ ആരാധിക്കാന്നാണല്ലേ ഭഗവാൻ 9ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു തന്നത്. ഭക്തിപൂർവം ഭഗവാനെ ആരാധിക്കുക. മലിനമായ ഭൂലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്ന് മുക്തനാകാൻ കൃഷ്ണാവബോധമാണ് ആവശ്യം എന്ന് പറഞ്ഞല്ലേ. കൃഷ്ണാവബോധത്തിലൂടെയാണ് നമുക്ക് സാധിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞു ഭഗവാൻ? നീ എന്ത് ചെയ്യാണെങ്കിലും എന്ത് നിവേദിക്കുകയാണെങ്കിലും എന്ത് ഭക്ഷിക്കുകയാണെങ്കിലും തപശ്ശേരികൾ ചെയ്യുമ്പോഴും എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം ഭഗവാൻ പറഞ്ഞു അല്ലെ. കാരണം ഭഗവാൻ ഒരിക്കലും മറക്കാതിരിക്കാനായിട്ട് എല്ലാം ചെയ്യുമ്പോ ഭഗവാനെ കുറിച്ച് ഓർത്തുകൊണ്ടായിരിക്കണം ചെയ്യേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെന്താ പറഞ്ഞ്? യുക്തവൈരാഗ്യം എന്താന്ന് പറഞ്ഞു തന്നു. ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് കൃഷ്ണാവബോധത്തോടുകൂടി എല്ലാ കർമ്മഫലങ്ങളെയും ഭഗവാന് സമർപ്പിക്കാന്ന് പറഞ്ഞു. പിന്നെ വേറെ എന്ത് പറഞ്ഞതില്? ഭഗവാൻ എന്തൊക്കെ സമർപ്പിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തന്നായിട്ട് ചുരുക്കി പുഷ്പം, ഫലം, ജലം, പുഷ്പ ഫലത്തോയം അല്ലെ, 4 കാര്യങ്ങൾ. പത്രം എന്ന് വെച്ചാൽ ഏതാണ്? ഇല. ഏതിലയാണത്? തുളസി അല്ലേ. പത്രം, പുഷ്പം, ഫലം, തോയം വെള്ളം, ഇതൊക്കെ ഭഗവാന് സമർപ്പിക്കാനായിട്ട് ഭഗവാൻ പറഞ്ഞു. ഹരേ കൃഷ്ണ പ്രഭുജിനെ ഇന്നലെ കണ്ടില്ലെന്ന് തോന്നി. ഇന്നലെ ഉണ്ടായിരുന്നു രാമദാസ് പ്രഭു. ഹരേ കൃഷ്ണ. ഇന്നലെ ഉണ്ടായിരുന്നോ പ്രഭു? ഇനി 2-3 ടെസ്റ്റും കൂടി ഉണ്ട്. ഞാൻ അറ്റൻഡ് ചെയ്യുന്നുണ്ട് രാവിലെ, മുടക്കിയിട്ടില്ല. അടുത്ത ദിവസം കൊണ്ട് ചിലപ്പോ 1-2 ദിവസം കൂടിയിട്ട് മുടക്കാൻ വഴിയുണ്ട്. കാണാണ്ട് വരുമ്പോ ഞങ്ങള് ചോദിക്കും അല്ലെ. ഇന്നലെ നമ്മള് ചോദിച്ചില്ല പ്രഭുവിനെ കണ്ടില്ലല്ലോ എന്നല്ലേ പറഞ്ഞു നമ്മൾ ക്ലാസ്സില്. ഉണ്ടായിരുന്നു. അതെ, ഹരേ കൃഷ്ണ പ്രഭു. അപ്പൊ നമ്മൾ 9ാമത്തെ അധ്യായം അങ്ങനെ മനസ്സിലാക്കി നമ്മൾ നിർത്തി. എന്താണ് ഭഗവാനെ എങ്ങനെ ആരാധിക്കണം എന്നൊക്കെയാണ് ഭഗവാൻ ഇന്നലെ നമുക്ക് പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ഇതിൽ പറഞ്ഞതാണ് എപ്പോഴും ഭഗവാനെ കുറിച്ച് ഓർക്കണം. എന്ത് ചെയ്യുമ്പോഴും എന്ത് പ്രവർത്തിക്കുമ്പോഴും ഭഗവാനെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ചെയ്യണം. ഭഗവാനെ ആരാധിക്കണം, ഭഗവാനെ പ്രണമിക്കണം. അങ്ങനെ പൂർണ്ണമായിട്ട് ഭഗവാനിൽ മുഴുകിക്കഴിഞ്ഞാല് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ 9ാമത്തെ അധ്യായത്തില് പറഞ്ഞു നിർത്തിയത് അല്ലെ. മന്മനാഭവ മത്ഭക്ത മത്യാജീമ നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ എന്നാ പറഞ്ഞത് അല്ലെ. അപ്പൊ എന്ത് ചെയ്യുമ്പോഴും ഭഗവാൻ മനസ്സിൽ ഉറപ്പിച്ച് ഭഗവാന്റെ ഭക്തനായി ഭഗവാൻ ആരാധിച്ച് പ്രണമിച്ച് ചെയ്യുക. അങ്ങനെ പൂർണ്ണമായിട്ട് ഭഗവാനിൽ മുഴുകിയിരുന്ന ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു. അപ്പൊ ഭഗവാൻ അറിയാം നമ്മളൊക്കെ എങ്ങനെയുള്ളവരാണ്. നമുക്ക് അത്രയും ഓർമ്മ ഒന്നുള്ളവരല്ല അല്ലെ. നമുക്കത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ അതിനാണ് ഭഗവാൻ അടുത്ത അധ്യായം വിഭൂതി യോഗത്തില് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു തരുന്നത്. വിഭൂതി യോഗം എന്ന് വെച്ചാൽ എന്താണ്? വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? അതറിയാത്തത് എന്താണ്? വിഭൂതി യോഗം എന്ന് വെച്ചാൽ എന്താണ്? അപ്പൊ
വിഭൂതികൾ എന്ന് വെച്ചാല് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തില് ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഭഗവാനെ കാണാൻ സാധിക്കുന്നത് എന്നാണ് വിഭൂതികൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. കാരണം ഭഗവാൻ പറഞ്ഞതാണ് എപ്പോഴും ഭഗവാൻ ഓർക്കണം, ഇത് ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ചെയ്യണമെന്ന്. നമ്മൾ ഒരാളെപ്പോഴും നമ്മളെ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോ നമ്മൾ അവരെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നമുക്ക് എപ്പോഴും അവർ ഓർത്തിരിക്കും അല്ലെ. കാണുന്നില്ലെങ്കിൽ നമുക്ക് അവരത്ര ഓർമ്മ ഉണ്ടാവില്ല. അപ്പൊ ഭഗവാൻ അതിന് വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നതാണ് വിഭൂതി യോഗങ്ങൾ. ഭഗവാൻ ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയൊക്കെയാണ് നിൽക്കുന്നതെന്ന് കണ്ടാല് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് അതൊക്കെ കാണുമ്പോൾ ആരോർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും അല്ലെ. അതുകൊണ്ട് അതിനാണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ വിഭൂതി എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെ കാണുന്നു, ഭഗവാൻ എങ്ങനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് വിഭൂതി എന്നതുകൊണ്ട് അർത്ഥാക്കുന്നത്. മനസ്സിലായില്ലേ? ഭഗവാന്റെ അംശമായിരിക്കാം, അല്ലെ ഭഗവാന്റെ പ്രതിനിധി ആയിരിക്കാം, ഭഗവാന്റെ ശക്തികൾ ഉണ്ടാവാം, ഭഗവാന്റെ തേജസ് ഉണ്ടാവാം. അങ്ങനെ എന്തെങ്കിലും കണിക കൊണ്ട് അവർക്ക് എന്തുണ്ടാവും? ഭഗവാന്റെ ഒരു ശക്തി കിട്ടിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പ്രത്യേകത ഉണ്ടാവും. അതാണ് വിഭൂതിയില് വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. അധ്യായം 10 വിഭൂതി യോഗം. മനസ്സിലായോ ഇപ്പൊ പറഞ്ഞത്? വിഭൂതി എന്ന് വെച്ചാൽ എന്താണെന്ന് എല്ലാവർക്കും ക്ലിയർ ആയോ? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാനും മനസ്സിലാക്കാനും ഒന്നുകൂടി പറയോ? നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക്, അതായത് നമ്മളിപ്പോ വിഭൂതി എന്ന് പറയുമ്പോ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധത്തില് ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു അല്ലെങ്കിൽ എങ്ങനെ കാണുന്നു എന്ന് പറയാം. അതിനാണ് വിഭൂതി എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയ, കാരണം ഭഗവാൻ നമ്മളെ മുന്നിൽ വന്നാലും നമുക്ക് കാണാൻ സാധിക്കുമോ? നമുക്കറിയാൻ സാധിക്കുമോ? ഉണ്ടാവോ? ഭഗവാൻ നമ്മളെ മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കുമോ? ഇല്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ അപൂർണമായതുകൊണ്ട് നമുക്ക് ഭഗവാനാണെന്ന് പോലും മനസ്സിലാകില്ല അല്ലെ. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, അത് ഭഗവാനാണെന്ന് പോലും നമുക്ക് അറിയില്ല, നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ ശക്തികൾ ഒക്കെ ഉള്ള എന്താ പറയാ, വിഭൂതി തന്നെ പറയാം അതിന്. അങ്ങനെ വിധത്തിൽ നമുക്ക് എങ്ങനെയാണ് കാണുന്നതെന്ന് പറയാം. ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്ന് പറയുന്നത് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്താണ്? അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണെന്ന് പറയാം. കാരണം നമുക്ക് ഭഗവാനെ കുറിച്ച് ഇത്രയും ഇപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുന്നതും ഇത്രയും കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത് ശ്രീല പ്രഭുപാദരുടെ പുസ്തകങ്ങളിലൂടെയാണ് അല്ലെ. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള രചനകളല്ല, ഇതേപോലെ തന്നെ ആചാര്യന്മാരുടെ നമ്മൾ ഫസ്റ്റ് പഠിക്കുന്നുണ്ട്. ശ്രീല വിദ്യാഭൂഷൺ, പിന്നെ ഇങ്ങനെ 3-4 പേരുകൾ നമ്മൾ കണ്ടിട്ടില്ല. ആരൊക്കെയാണ്? എനിക്ക് ഓർമ്മ വരുന്നില്ല ഇപ്പൊ. അപ്പൊ അവരുടെയൊക്കെ പുസ്തകങ്ങളും അവരുടെ ഗ്രന്ഥങ്ങളിൽ നിന്നൊക്കെ പോയിന്റുകൾ എടുത്തിട്ട് കൂടിയാണ് അദ്ദേഹം ഇതൊക്കെ രചിച്ചതെന്ന് നമ്മൾ കണ്ടു. അപ്പോ ആ ശ്രീലപ്രഭുപാദരുടെ പുസ്തകത്തിലൂടെയാണ് ഇപ്പൊ ഭഗവാനെ കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന എന്താണ്? പുസ്തകങ്ങളാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ശ്ലോകത്തിലേക്ക് കടക്കാം. അധ്യായം 10 വിഭൂതി യോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവാൻ ഉവാച ഭൂയ ഏവ മഹാദേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യ. ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം. കേൾക്കൂ, ഇത് നേരത്തെ ഉപദേശിച്ചതിനും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ്. അപ്പൊ ഭഗവാൻ പറയാണ് അർജുനനോട്, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇനിയും ഞാൻ നിനക്ക് എന്ത് പറഞ്ഞു തരാം? ജ്ഞാനം ഉപദേശിച്ചു തരാം. ആ ജ്ഞാനം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ നിനക്കിനി പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. അപ്പൊ നേരത്തെ പറഞ്ഞതിനേക്കാളും കുറച്ചും കൂടി ഉത്തമമായിട്ടുള്ള ജ്ഞാനം നിനക്ക് പറഞ്ഞു തരാം. കാരണം നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനിത് പറഞ്ഞു തരാം. ഭഗവാൻ എന്ന വാക്കിന് പരാശര മുനി നൽകിയിരിക്കുന്ന നിർവചനമാണിത്. ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം എന്നീ വിഭൂതികൾ 6 തികഞ്ഞവരാണ് നമുക്ക് എന്ത് പറയാം? ഭഗവാൻ എന്ന് പറയാം. നമുക്ക് അറിയാവുന്നതാണ്. 2-ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടത്.
തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ച് അതിഗൂഢങ്ങളായ വിവരങ്ങളാണ് ഇനി കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നത്. ഒരാൾ ഭഗവാന്റെ സത്കഥകൾ എത്രയേറെ കേൾക്കുന്നുവോ അത്രമാത്രം ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കും. ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭഗവത് ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. ഇപ്പോ ഭഗവാൻ എന്ന വാക്കിന് നിർവചനം 2-ാമത്തെ അധ്യായത്തിൽ പരാശര മഹർഷി പറയുന്നുണ്ട്. എന്താണ് പറഞ്ഞ? ബലം, കീർത്തി, ധനം, ജ്ഞാനം, സൗന്ദര്യം, ത്യാഗം. ഇത് വിഭൂതികൾ നിറഞ്ഞ് ഈ 6 വിഭൂതികളും കൂടി ഉൾക്കൊണ്ടത് ആരാണോ അവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭഗവാൻ എന്ന് പറയുന്നത്. തന്റെ വിഭൂതികളെയും പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള ഗൂഢമായിട്ടുള്ള രഹസ്യമായ കാര്യങ്ങളാണ് ഭഗവാൻ ഇനി അർജുനനെ ഉപദേശിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ എത്രത്തോളം ഭഗവാന്റെ കഥകൾ ഒരാൾ കേൾക്കൊണ്ടിരിക്കുവോ അത്രത്തോളം എന്തിൽ ഉറച്ചു നിൽക്കും? ഭക്തിയുടെ സേവനത്തില് ഒരു വ്യക്തി ഉറച്ചു നിൽക്കും. എപ്പോഴും നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള കഥകൾ കേൾക്കാൻ ആരെ കൂടി കേൾക്കേണ്ടത്? ഭക്തന്മാരോടൊപ്പം ഇരുന്നു കൊണ്ടായിരിക്കണം ഭഗവാനെ കുറിച്ച് കേൾക്കേണ്ടത്. കാരണം അങ്ങനെ കേൾക്കുമ്പോ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടും. നമ്മള് ഭക്തന്മാരോടൊപ്പം ഇരിക്കുമ്പോ നമുക്ക് എന്താണ് എല്ലാവരുമായ ഒരു ആഗ്രഹത്തോടെ ഇരിക്കുകയാണ് അല്ലെ, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ഒരു ആകാംക്ഷയോടെ. ഇപ്പൊ പരീക്ഷിത് മഹാരാജാവ് ഭാഗവതം ശ്രവിക്കാനിരുന്നത്. കാരണം ഇനി എന്ത്, അടുത്തത് എന്ത്, ആ ഒരു ആകാംക്ഷയിലാണ് ഇത് ആയിരിക്കുന്നത്, പരീക്ഷിച്ചിരുന്നത്. അതേപോലെ തന്നെ നമ്മള് എല്ലാവരും അങ്ങനെ ഇരിക്കുമ്പോ എന്താണ്, ആ ഭക്തന്മാര് ഒരുമിച്ചിരുന്നത് അത്രയും ആഗ്രഹത്തോടെ അതിരിക്കുമ്പോ ആ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടാണ് ചെയ്യുന്നത്. എല്ലാവരിലും എന്താണ്, ഒരേ പോസിറ്റീവ് എനർജി, ഭഗവാനെ കുറിച്ച് അറിയാം. അതിന്റെ ഒരു വ്യത്യാസം, അതിന്റെ ഒരു ചലനം എല്ലാവർക്കും ഒരേപോലെ എഫക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പൊ നമ്മള് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, നമ്മളിപ്പോ ഭക്തന്മാർ അമ്പലത്തിലൊക്കെ ദർശനം എടുക്കാനായിട്ട് വലിയ വലിയ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ പറയും എപ്പോഴും ഭക്തിയുള്ളവരുടെ ഒപ്പം പോകണം, ഭക്തന്മാരുടെ ഒപ്പം പോകണം എന്ന് പറയും. കാരണം എന്താണ്, ആ ഭക്തനെ കാണാനായിട്ട് ആരും ആഗ്രഹിച്ചിരിക്കുകയായിരിക്കും, ഭഗവാനും ആഗ്രഹിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ആ ഭക്തനെ കാണാനായിട്ട് ഭഗവാൻ ആശിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ആ വഴി ആര് തുറന്നു കൊടുക്കും? പെട്ടെന്ന് തന്നെ ഭഗവാൻ തുറന്നു കൊടുക്കും. അപ്പൊ നമുക്കും എന്ത് പറ്റും? പെട്ടെന്ന് ഭഗവാനെ കാണാനായിട്ടുള്ള അവസരം നമുക്ക് കിട്ടും. അപ്പൊ അതുപോലെ തന്നെ എപ്പോഴും നമ്മൾ ഭക്തന്മാരോടൊപ്പം ഇരുന്നിട്ട് വേണം ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട്. അങ്ങനെ കേൾക്കുമ്പോ നമ്മൾ ഈ അധ്യായത്തിൽ തന്നെയാ വരുന്നത് അല്ലേ അത്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാനെ കുറിച്ച് ഭക്തന്മാരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ കുറിച്ച് പറഞ്ഞ് മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാംന്ത്യം തുഷ്യന്തി ചാരുമന്തി. 9-ാമത്തെ ശ്ലോകത്തിൽ ഇതിൽ തന്നെ പറയുന്നുണ്ട്. ഭക്തന്മാരെ എന്ത് ചെയ്യുന്നത്? എപ്പോഴും ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് സ്വയം ആനന്ദം സംതൃപ്തി അനുഭവിക്കുന്നു പറഞ്ഞു. അപ്പൊ അങ്ങനെ ഭക്തന്മാരോടൊപ്പം ഇരിക്കുന്നതിന്റെ പ്രത്യേകതയാണത്. ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടാണ് ചെയ്യുന്നത്. അപ്പൊ നമേ വിതു സുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ എന്റെ ഉത്ഭവത്തെ കുറിച്ച് ആർക്കൊന്നും അറിയില്ല. എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചോ ദേവന്മാർക്കും ഋഷിമാർക്കും ഒന്നും അറിയില്ല. കാരണം എന്താണ്? അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആരിൽ നിന്നാണ്? അവരെല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അതുകൊണ്ട് അവർക്ക് ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതികളെ കുറിച്ചൊന്നും അറിയില്ല. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമപുരുഷൻ. അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്കും കാരണഭൂതനാണ് അദ്ദേഹം. അപ്പൊ ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള പുരുഷൻ. ആരാണ്? ഭഗവാനാണ്. പിന്നെ അദ്ദേഹത്തെക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്കും കാരണഭൂതനാണ് അദ്ദേഹം. ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട് അല്ലെ, എന്താ പറയുന്നത്? സർവകാരണ കാരണം, എല്ലാ കാരണങ്ങൾക്കും കാരണം ആരാണ്? ഭഗവാനാണെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. അവ്യക്തിഗത ഭാവം അവർ മാനസികങ്ങളായ ഊഹാപോഹങ്ങളിലൂടെ എന്തെങ്കിലും സങ്കല്പിക്കും. അവ്യക്തിഗത ഭാവം എന്നുള്ളവര് അങ്ങനെ അവര് മാനസികമായിട്ടുള്ള ഊഹാപോഹത്തിലൂടെയാണ് എന്തെങ്കിലും സങ്കല്പിക്കുന്നത്. ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നു, ശ്രീ ഭഗവാനായ ഞാൻ ഇവിടെയുണ്ട്, ഞാനാണ് ആ പരമദിവ്യോത്തമ പുരുഷൻ. അപ്പൊ ശ്രീ ഭഗവാനായിട്ടുള്ള ഞാൻ ഇവിടെയുണ്ട്, ഞാനാണ് ആര്? പരമദിവ്യോത്തമ പുരുഷൻ എന്ന് ഭഗവാൻ സ്വയം പറയാണ്ടിവിടെ. ഭഗവത്ഗീതയിലും ഭാഗവതത്തിലുമുള്ള ഭഗവത് സൂക്തങ്ങൾ പഠിച്ചാൽ മാത്രം മതി ആ സച്ചിദാനന്ദ മൂർത്തിയെ, കൃഷ്ണനെ കുറിച്ച് അറിയാം. അപ്പൊ കൃഷ്ണനെ കുറിച്ച് അറിയണമെങ്കിൽ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലും പറഞ്ഞിരിക്കുന്ന ഭഗവാനെ കുറിച്ചുള്ള സൂക്തങ്ങള്, ഭഗവാനെ കീർത്തിച്ചിട്ടുള്ള ആ ശ്ലോകങ്ങള് പഠിച്ചാൽ മാത്രം മതി നമുക്ക് മനസ്സിലാക്കാനായിട്ട് അല്ലെ. സർവസ്വവും ഭഗവാന് സമർപ്പിച്ച ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാന്റെ കരുണയാൽ കൃഷ്ണന്റെ യഥാർത്ഥം അറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തി ഉള്ളവർക്ക് മാത്രമേ സാധിക്കുള്ളൂ. എല്ലാതും ഭഗവാന് സമർപ്പിച്ചവർക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നുള്ളൂ.
യോ മാജമനാദീം ച വേത്തി ലോകാമഹേശ്വരം അസമ്മൂഢ സമർത്ഥ്യേഷു സർവപാപൈ പ്രമുച്യത്തെ. ജനനമില്ലാത്തവനും തുടക്കമില്ലാത്തവനും സർവ്വലോകേശ്വരനുമാണ് ഞാനെന്നറിയുന്നവൻ മാത്രം വ്യാമോഹം തീർന്ന് പാപമുക്തനാകുന്നു. അപ്പൊ ജനനമില്ലാത്തവൻ, തുടക്കമില്ലാത്തവൻ, സർവലോക മഹേശ്വരൻ ആണ് ഞാൻ എന്നറിയുന്നവന് മാത്രം എന്ത് സംഭവിക്കും? പാപവിമുക്തനാകാൻ സാധിക്കും. വ്യാമോഹം തീർന്ന് പാപവിമുക്തനാകാനായിട്ട് സാധിക്കും. അതായത് ഭഗവാൻ ജനനമില്ല, മരണമില്ല, തുടക്കവും ഇല്ല, അവസാനവും ഇല്ല, സർവ്വലോകത്തിന് ഈശ്വരനുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കുന്നവർക്കാണ് പാപമുക്തനാകാൻ സാധിക്കുന്നത്. വ്യാമോഹം തീർന്ന് പാപമുക്തനാകാൻ സാധിക്കുന്നത്. പരമപുരുഷൻ, ജനനമില്ലാത്തവനും സർവേശ്വരനും എന്ന കൃഷ്ണന്റെ ഈ പരമോന്നത ഭാവത്തെ പരിപൂർണമായി അറിഞ്ഞവന് എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയുള്ളൂ. ബ്രഹ്മാവ്, ശിവൻ, മറ്റു ദേവന്മാർ എന്നിവരുടെയും സൃഷ്ടാവാക്കിയാൽ അവിടുന്ന് എല്ലാ ഗ്രഹങ്ങളുടെയും പരമാധികാരിയാണ്. അപ്പൊ ബ്രഹ്മാവിന്റെയും ശിവന്റെയും മറ്റുള്ള ദേവന്മാരുടെ എല്ലാം സൃഷ്ടാവാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ പരമാധികാരിയാണ്. ദേവകി വസുദേവർക്ക് പ്രത്യക്ഷനായപ്പോൾ കൃഷ്ണൻ ഒരു സാധാരണ ശിശുവായല്ല ജനിച്ചത്. തന്റെ ആദിമ രൂപത്തിലായിരുന്നു ഭഗവാൻ അവർക്ക് പ്രത്യക്ഷീഭവിച്ചത്. അപ്പൊ ദേവകി വസുദേവരുടെ പുത്രനായിട്ട് ഭഗവാൻ അവതരിച്ച സമയത്ത് ഭഗവാൻ ഒരു സാധാരണ ശിശുവായല്ല ജനിച്ചത്. പക്ഷെ ഏത് രൂപത്തിലായിരുന്നു ഭഗവാൻ ജനിച്ചത്? ദേവകി വസുദേവരുടെ മകനായിട്ട്. അറിയാവോ? ശംഖുചക്രായിട്ട്. ചതുർബാഹു രൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. അതിനുശേഷം ദേവകി മാതാവ് മനുഷ്യരൂപത്തിൽ കാണണം മതി എന്ന് പറയുമ്പോഴാണ് ഭഗവാൻ ഏത് രൂപം എടുക്കുന്നത്? മനുഷ്യരുടെ രൂപം, 2 കൈകളുള്ള സാധാരണ രൂപത്തിലേക്ക് വരുന്നത്. അപ്പൊ ഭഗവാന്റെ ആദിമ രൂപത്തില് ഭഗവാൻ സാധാരണ രൂപത്തിൽ എപ്പോഴും ഭഗവാൻ എങ്ങനെ അവതരിക്കുന്നത് കാണുന്നത്? നാരായണ രൂപത്തിൽ, ശംഖുചക്ര ഗദാ പത്മ രൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. ഭഗവതാജ്ഞയ്ക്ക് വഴങ്ങി പ്രവർത്തിക്കുന്നവനാണ് വാസ്തവത്തിൽ യോഗി. സന്യാസിയും അദ്ദേഹം തന്നെ, അല്ലാതെ കപട യോഗിയോ സന്യാസിയുടെ ഉടുപ്പ് ധരിച്ചവനോ ആരല്ല, യോഗിയല്ല. അപ്പൊ നമ്മളിപ്പോ തന്നെ ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞല്ലേ, ഒരു യോഗി എന്ന് പറയുന്നത് ആരായിരിക്കും? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നവനാണ് ആര്? യോഗി എന്ന് പറയുന്നത്. അല്ലാതെ കപടമായ യോഗി അല്ലെങ്കിൽ സന്യാസിയുടെ ഉടുപ്പ് ധരിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് ആ വ്യക്തി എന്ത് പറയാൻ പറ്റില്ല? യോഗി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. ബുദ്ധിർജ്ഞാനമസമ്മോഹ ക്ഷമാ സത്യം തമാശമഃ സുഖദുഃഖം ഭവോ ഭയം ചാഭായമേവ ച അഹിംസ സമതാ തുഷ്ടി സപോദാനം യശോ യശഃ ഭവന്തി ഭാവഭൂതാന മത്ത ഏവ പൃഥക്ഹിതാ. ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങൾ, ജനന മരണങ്ങൾ, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കളുടെ വിവിധ ഗുണങ്ങളെല്ലാം ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചത്. ഇവിടെ ഭഗവാൻ പറയാണ് ജീവാത്മാക്കളുടെ പല ഗുണങ്ങൾ. ഒന്ന് ബുദ്ധി, ജ്ഞാനം, സംശയമില്ലായ്മ, വ്യാമോഹമില്ലായ്മ, ക്ഷമ, സത്യം, ഇന്ദ്രിയ സംയമനം, മനസംയമനം, സുഖദുഃഖങ്ങള്, ജനന മരണങ്ങള്, ഭയം, ഭയരാഹിത്യം, അഹിംസ, സമതുലിതാവസ്ഥ, തൃപ്തി, തപസ്, ദാനം, കീർത്തി, അപകീർത്തി എന്നിങ്ങനെ ജീവാത്മാക്കൾക്കുള്ള പലവിധ ഗുണങ്ങള്, പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട് ജീവാത്മാക്കൾക്ക് അല്ലെ. ഇതെല്ലാം സൃഷ്ടിച്ചത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരാണ്. അതായത് എല്ലാതും, അതായത് ജനന മരണങ്ങൾ, ഇപ്പൊ നന്മയായാലും തിന്മയായാലും എല്ലാത്തിന്റെ സൃഷ്ടി ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ജ്ഞാനം എന്നാൽ ആത്മാവും ജഡവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കലാണ്. ആധുനിക വിദ്യാഭ്യാസത്തിൽ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം എന്നൊന്നില്ല. ഒരാൾ കള്ളനാണെങ്കിൽ അയാൾ കള്ളനാണെന്ന് ജനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത് സത്യമാണ്. സത്യം ചിലപ്പോൾ അപ്രിയമായേക്കാം, എങ്കിലും അത് പറയാതിരിക്കരുത്. ആവശ്യമില്ലാതെ സ്വന്തം സുഖഭോഗങ്ങൾക്ക് വേണ്ടി ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതിരിക്കലാണ് ഇന്ദ്രിയ സംയമനം. കൃഷ്ണാവബോധമാർന്ന ഒരു വ്യക്തിക്ക് ഭയമില്ല. സ്വപ്രവർത്തികൾ കൊണ്ട് അയാൾ ഭഗവത് ധാമത്തിലേക്ക് നിശ്ചയമായും തിരിച്ചു പോകും. തന്റെ സമ്പത്തിൽ നിന്ന് പകുതി ഭാഗം നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കണം. ഇതാണ് ദാനം. കൃഷ്ണനിലല്ലാതെ തന്നെ അല്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തിൽ ആവിർഭവിക്കുന്നില്ല. ഇതാണ് ജ്ഞാനം. അപ്പൊ കൃഷ്ണനിൽ ഇല്ലാത്തതൊന്നും ഈ ഭൗതിക ലോകത്തില് ആവിർഭവിക്കുന്നില്ല എന്നുള്ളതാണ്
ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ജ്ഞാനം എന്ന് പറഞ്ഞാൽ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം ഗ്രഹിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ആധുനിക വിദ്യാഭ്യാസത്തിൽ ആത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം എന്നുള്ള സംഭവം ഇല്ല. അപ്പൊ ഒരു കൃഷ്ണാവബോധത്തുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് എന്താണ് നമ്മൾ പറഞ്ഞു, ഭയം ഉണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ സ്വന്തമായിട്ടുള്ള പ്രവർത്തികൾ കൊണ്ട് ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങൾ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാതെ സ്വന്തം ഉപയോഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നില്ല, ഭഗവത് സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതൊക്കെ നമുക്ക് എന്തിലൂടെ സാധിക്കുന്നതാണ്? കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് സാധിക്കുന്നത്. മഹർഷയ സപ്ത പൂർവേ ചത്വാരാ മന വസ്തത മദ്ഭാവ മനമാനസ ജാത യേഷാം ലോക ഇമാ പ്രജഃ. ശ്രേഷ്ഠരായ സപ്തർഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. അപ്പൊ ശ്രേഷ്ഠരായ സപ്തർഷികൾ ഉണ്ടല്ലോ, ആ സപ്തർഷികളും പിന്നെ അവർക്ക് മുമ്പ് 4 മഹർഷിമാര്, അതുകൂടാതെയുള്ള 4 മഹർഷിമാര്, പിന്നെ അതുപോലെ തന്നെ മാനവ സമുദായത്തിന്റെ പൂർവികർ എന്ന് പറയുന്ന മനുവാണ് മാനവ സമുദായത്തിന്റെ പൂർവികനായിട്ടുള്ള മനുക്കള്. അതൊക്കെ ആരിൽ നിന്ന് ഉത്ഭവിച്ചതാണ്? ഭഗവാന്റെ മാനസപുത്രന്മാരാണെന്ന് പറയുന്നത്. സപ്തർഷികൾ 7 പേര്, പിന്നെ 4 കുമാരന്മാര്, 4 മഹർഷിമാര്. അപ്പൊ 7 4 11, പിന്നെ അത് കൂടാതെ 14 മനുക്കൾ. അപ്പൊ എത്രയായി? 11ഉം 10ഉം 24, അത് 28. 14ഉം 4ഉം 18, 18ഉം 7ഉം 25 പേര് അല്ലെ. അപ്പൊ ശ്രേഷ്ഠരായ സപ്തർഷികൾ 7, കുമാരന്മാര് 4, മഹർഷിമാര് 4, പൂർവികരായ മനുക്കൾ 14. അപ്പൊ 25 പേര്. അത് ഭഗവാന്റെ മാനസപുത്രന്മാരാണ് ഇവര്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. ഇതിന് ശേഷം വന്നത് മുഴുവൻ ആരാണ്? ഇവരുടെ പിന്തുടർച്ചക്കാരാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ 25 കുലപതികളിൽ നിന്നാണ് ബാക്കി എല്ലാതും ഉണ്ടായിട്ടുള്ളതെന്ന് ഇവിടെ പറയാണ്. ഇവിടെ സപ്തർഷികള്, അവർക്ക് മുമ്പ് 4 കുമാരന്മാര്, പിന്നെ മനുക്കള്. ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിലെ സർവ്വ ജീവജാലങ്ങളുടെയും പൂർവികർ എന്ന് പറയുന്നത്. ഈ 25 പേരാണ്. സപ്തർഷികൾ 7 പേര്, പിന്നെന്താണ് 4 കുമാരന്മാര്, സനക സനാതന സനന്ദ സനൽ കുമാരന്മാര്, അതാണ് 7 കുമാരന്മാര്. പിന്നെ വന്നിട്ട് 14 മനുക്കള്. സപ്തർഷികൾ ആരൊക്കെയാണ് അറിയാവോ? ഹരേ കൃഷ്ണ. ക്ലാസ് കഴിഞ്ഞിട്ട് പറയാം. ഇപ്പൊ നോട്ട് ചെയ്യണ ക്ലാസ് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതിയോ? കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി അല്ലേ? കുറച്ച് കഴിഞ്ഞാൽ മതി. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ സപ്തർഷികൾ ഉണ്ട്, പിന്നെ 4 കുമാരന്മാർ എന്ന് പറയുന്നത് സനക സനന്ദ സനാതന സനത് കുമാരന്മാര്, പിന്നെ വന്നിട്ട് 14 മനുക്കള് 14 മനുക്കളാണുള്ളത് അല്ലെ. ഈ മനുക്കളും ഉത്ഭവിച്ചത് ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ഈ 25 മഹർഷിമാരാണ് ഈ ബ്രഹ്മാണ്ടത്തിന്റെ എല്ലാ ജീവജാലങ്ങളുടെയും പൂർവ്വപിതാക്കള്. ഈ 25 പേരാണ്. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോവികൽപേന പ്രയോഗേന യുജ്യതേനാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. അപ്പൊ എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർക്ക് എന്ത് സംഭവിക്കാണ്? കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകാൻ സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗാശക്തിയെ കുറിച്ചൊക്കെ ശരിയായിട്ട് മനസ്സിലാക്കിയവർക്ക് ഭക്തിയുടെ സേവനത്തിൽ മുഴുകാൻ സാധിക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പരമപ്രഭുവിന്റെ വിഭൂതികളെ പറ്റിയും തികച്ചും വിശ്വാസം ഉദിക്കാത്ത ഒരാൾക്ക് ഭക്തിപൂർവമായിട്ടുള്ള സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കില്ല. ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവർക്ക്, ഭഗവാന്റെ വിഭൂതികളിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ എല്ലാ പൂർവികരുടെയും ആദിമ പിതാവാണ്. കൃഷ്ണന്റെ മഹത്വം മനസ്സിലാക്കുന്നതിൽ ആർക്കും ഉപേക്ഷ പാടില്ല. അതറിയുന്നതിലൂടെ മാത്രമേ ആത്മാർത്ഥമായി ഭക്തിയിൽ ഉറച്ചു നിൽക്കാനുള്ള കഴിവ് ലഭിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കാതെ ആർക്കും ഭക്തിയിൽ ഉറച്ചു നിൽക്കാനായിട്ടോ ഒന്നും സാധിക്കില്ല. അപ്പൊ എന്ത് വേണം? ഭഗവാനെ കുറിച്ച് തത്വത്തില് ശരിയായ രീതിയിൽ മനസ്സിലാക്കണം.
അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തത്തെ ഇതി മത്വാ ഭജന്തേ മാം ഭുതാ ഭാവാ സമന്വിതഃ. അപ്പൊ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ മഹത്വത്തിൽ മനസ്സിലാക്കാനായിട്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്ന 4 ശ്ലോകങ്ങളാണ് ഇനി പറയുന്നത്. ഇത് 8, 9, 10, 11. ഈ ശ്ലോകങ്ങൾ എങ്ങനെ അറിയപ്പെടുന്നത് ഓർമ്മയുണ്ടോ? ഭഗവത്ഗീതയിൽ പറയും ചതുശ്ലോകി ഭഗവത്ഗീത. ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് ഈ 4 ശ്ലോകങ്ങൾ പറഞ്ഞത്. ഇത് ഭഗവത്ഗീതയുടെ അന്തസത്യമായിട്ട് നമുക്ക് പറയാം. ഈ 4 ശ്ലോകങ്ങള് ഇതില് 4 ശ്ലോകങ്ങളില് പറയുന്നത് ശരിക്കും ഭഗവാനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് നമുക്ക് പറയുന്ന 4 ശ്ലോകങ്ങളാണത്. ഫസ്റ്റത്തിൽ എന്താ പറയണത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ഭുതാ ഭാവ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ആരാണെന്നാ പറയണത്? ഭഗവാനാണെന്ന് പറയാണ്. പിന്നെന്താ പറയുക? എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. മാത്രമല്ല പിന്നെന്താണ്? ഇത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നത് ഈ ശ്ലോകത്തിൽ എന്താ ഫസ്റ്റത്തിൽ പറയുന്നത്? ഈ ആധ്യാത്മികമായിട്ടുള്ള ഉറവിടം, ആധ്യാത്മിക ലോകത്തിന്റെയും ഭൗതിക ലോകത്തിന്റെയും 2 ലോകത്തിന്റെയും ഉറവിടം ആരിൽ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ആധ്യാത്മികമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ള ലോകത്തിന്റെ ഉറവിടം ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. അത് പൂർണ്ണമായിട്ട് അറിയുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും, ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഒന്നാമത്തേൽ പറയുന്നത്. അപ്പൊ ഇതിൽ ഫസ്റ്റത്തിൽ പറയുന്നത് ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാൻ തന്നെയാണ്. അത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാര് ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിച്ചും കൊണ്ടിരിക്കും എന്നാണ്. സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും, ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ, അതായത് ചതുശ്ലോകിയില് ഫസ്റ്റ് പറയുന്ന ശ്ലോകത്തില് പറയുന്നത്. ഇനി അടുത്തതില് എല്ലാറ്റിന്റെയും തുടക്കം കൃഷ്ണനാണെന്ന് ബോധ്യപ്പെട്ട് ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭക്തനെ മൂഢന്മാർക്കോ അബദ്ധചെടികളായ വ്യാഖ്യാനങ്ങൾക്കോ വഴിപിഴയ്ക്കാനാവില്ല. അപ്പൊ ഭഗവാനാണ് എല്ലാറ്റിന്റെയും തുടക്കമെന്ന് ബോധ്യപ്പെട്ട് ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഭക്തന്മാരെ ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? വഴിപിഴപ്പിക്കാനായിട്ട് സാധിക്കില്ല. കൃഷ്ണനിൽ നിന്നാണ് ബ്രഹ്മാവും ശിവനും മറ്റു ദേവന്മാരും ഉത്ഭവിച്ചതെന്ന് എല്ലാ വൈദിക സാഹിത്യങ്ങളും തീർത്തു പറയുന്നു. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിൽ നിന്ന് വൈദിക സാഹിത്യങ്ങളിലൂടെ കൃഷ്ണനെ മനസ്സിലാക്കാൻ ഗ്രഹിച്ച ഒരാൾ തന്റെ സർവശക്തിയും കൃഷ്ണാവബോധത്തിൽ വിനിയോഗിച്ചൊരു യഥാർത്ഥ പണ്ഡിതനായി തീരുന്നു. കൃഷ്ണനെ ശരിയായി അറിയാത്തവർ കേവലം മൂഢന്മാരാണ്. ഒരു വിഡ്ഢി മാത്രമേ കൃഷ്ണനെ സാധാരണ മനുഷ്യനായിട്ട് കരുതുന്നുള്ളൂ. അപ്പൊ എല്ലാതും ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചത്. അവൻ പറയുന്നുണ്ട് അല്ലെ, എന്തിലാ പറയുന്നത്? നമ്മളെ ഏതെന്ന് ഉപനിഷത്തിൽ പറയുന്നുണ്ട്, നാരായണ ഉപനിഷത്തിൽ പറയുന്നുണ്ട്. എന്താണ്? നാരായണ ബ്രഹ്മജായതേ, നാരായണ പ്രജാപതി പ്രജായതേ, നാരായണ ഇന്ദ്രോ ജായതേ, നാരായണ അഷ്ടവസുവോ ജായന്തേ, നാരായണ ദോഗദശോ രുദ്ര ജായന്തേ, നാരായണ ദോദശ ആദിത്യ. അതായത് ബ്രഹ്മാവ് നാരായണനിൽ നിന്ന് ജനിച്ചു, പ്രജാപതികൾ ജനിച്ചു, ഇന്ദ്രൻ ജനിച്ചു, 8 വസുക്കൾ ജനിച്ചു, 11 രുദ്രന്മാര് ജനിച്ചു, 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പോ നാരായണിൽ നിന്നാണ് ഇതെല്ലാവരും വന്നിരിക്കുന്നതെന്ന് പറയണം. അതായത് ബ്രഹ്മാവ് ഒരാളായി അല്ലെ, പിന്നെ പ്രജാപതികള്, നാരായണൻ നിന്ന് പ്രജാപതി, പിന്നെ ഇന്ദ്രൻ, 8 വസുക്കള്, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, ഇവരെല്ലാവരും ആരിൽ നിന്നാണ് ജനിച്ചത്? ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഭഗവാൻ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അതിൽ എത്ര പേരായി? നാരായണൻ നിന്ന് 8 വസുക്കള്, 8, 11 രുദ്രന്മാര്, 11, 8, 19, 19ഉം 12 ആദിത്യന്മാര്, 19ഉം 10ഉം 21, 2, 29, 2, 31 അല്ലെ, 32, 33 വരുന്നത് ടോട്ടലി. 12 ആദിത്യന്മാര്, 12, 11 രുദ്രന്മാര്, 12ഉം 10ഉം 22, 23, 8ഉം 31 അല്ലെ, 31, 32 ബ്രഹ്മാവ്, 33 പ്രജാപതി, ഇന്ദ്രൻ അല്ലെ, 33, 34 വരും. 33 അല്ലേ വരട്ടത്? 33 അല്ലെ, 33 അല്ലേ? ഓക്കെ താങ്ക് യു.
33. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ 33 കോടി എന്ന് പറഞ്ഞില്ലേ, 33 കോടി, അത് കണക്ക് കിട്ടും. അപ്പൊ അതായത് നാരായണൻ നിന്ന് ബ്രഹ്മാവ്, പ്രജാപതി, ഇന്ദ്രൻ, പിന്നെന്താണ് 8 വസുക്കള്, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്. ഇവരൊക്കെ എവിടെ നിന്നാണ് വന്നത്? ഭഗവാനിൽ നിന്ന്, നാരായണൻ നിന്ന്. ഈ നാരായണൻ എന്ന് പറയുന്നത് 33 34 വരുന്നേ? ഇപ്പൊ 34 ഇപ്പൊ മാതാജി പറഞ്ഞപ്പോ 34. 33 33. ഇതാണ് എന്റെ ഒരു കണക്ക്, എനിക്ക് അറിയും, ഓർമ്മ അങ്ങനെയാണ്. 34 ഒന്നുകൂടി ഒന്ന് പറഞ്ഞോളൂ, കൃത്യമായിട്ട് നമുക്ക് കൂട്ടാലോ. ബ്രഹ്മാവ്, പ്രജാപതി, ബ്രഹ്മാവ് 8 വസുക്കള്, 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്. 33 അല്ലേ? അല്ല, ബ്രഹ്മാവും പ്രജാപതിയും അങ്ങനെ 3 പ്രജാപതി പേരില്ലേ? ഇല്ലേ? പ്രജാപതി ഇല്ലേ? ബ്രഹ്മാവും ശിവനും പ്രജാപതി. അല്ല, ശിവനില്ലല്ലോ, ശിവനില്ലല്ലോ. ബ്രഹ്മാവും പിന്നെ പ്രജാപതിയും പിന്നെ ഒരാൾ കൂടി മാതാജി പറഞ്ഞല്ലോ, ഇന്ദ്രൻ. അപ്പൊ 3 പേരുണ്ടല്ലോ, അവര് 3 പേര്. അപ്പൊ 34 വരില്ലേ? പ്രജാപതി ബ്രഹ്മാവിന്റെ പുത്രനല്ലേ? അതെ, പ്രജാപതി ബ്രഹ്മാവിന്റെ പുത്രൻ. ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നതാണ് പ്രജാപതി എന്നാണ് എൻ്റെ ഒരു അത് നമുക്ക് വിട്ടാണ് 33 മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ ഇതില് ഒരെണ്ണം കൂടുതൽ വരുന്നുണ്ട് അല്ലേ? 2 കൂടുതൽ വരുന്നു. പ്രജാപതിയെ കൂട്ടുമ്പോഴാണ് 34 ആവുന്നത്. പ്രജാപതികൾ എന്നാ പറയണത്, പ്രജാപതി എന്നല്ല പറയുന്നത്. പ്രജാപതികൾ എന്നാ പറയണല്ലേ? നാരായണനിൽ നിന്ന് പ്രജാപതികളും ജനിച്ചു എന്നാ പറയുന്നത്. ശരി, നമുക്ക് നോക്കാം. അപ്പൊ അത് ഒന്നുകൂടി ഞാനത് ക്ലിയർ ആക്കിയിട്ട് പറയട്ടെ. 33 വരുന്നത് ഈ ഒരു കണക്കിലാണ്. 33 ഇപ്പൊ നമ്മ പറയണ 33 കോടി പറയുന്നുണ്ടല്ലോ, 33 മുക്കോടി എന്ന് പറഞ്ഞിട്ട് അതൊന്നും കൂടി നോക്കിയിട്ട് പറയാം. നാരായണൻ നിന്ന് 12 ആദിത്യന്മാരും ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണെന്ന് നമുക്ക് പറയാം. അപ്പൊ ആരിൽ നിന്നാണ് വരുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി തരാം. നാരായണോപനിഷത്തില് പറയുന്നതാണത്. ഇനി അടുത്തതിൽ എന്താ പറയണത്? അപ്പൊ നമുക്ക് 1ാമത്തെ ശ്ലോകത്തിൽ മനസ്സിലായി ഭൗതികമായിട്ടുള്ളത് ആധ്യാത്മിക ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണെന്ന് മനസ്സിലായി. ഇത് പൂർണ്ണമായിട്ട് അറിയുന്നവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും, ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിച്ചു കൊണ്ടിരിക്കും. അതാണ് 8ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി 9ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? മച്ചിത്ത മത്കഥ പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു, അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിച്ചിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പര ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ആരിലാണ് കുടികൊള്ളുന്നത്? ഭഗവാനിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. ഭഗവാനിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. അപ്പോ അവരെപ്പോഴും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ സേവനത്തിനായിട്ട് സ്വയം സമർപ്പിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ അവര് സ്വയം ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പര ബോധദീപ്തരാവുക വഴി തൃപ്തിയും ആനന്ദവും അനുഭവിക്കും, സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കും. അപ്പൊ 2ാമത്തേല് പറഞ്ഞു, 1ാമത്തേല് പറഞ്ഞു ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മിക ലോകത്തിന്റെ ഉറവിടം ഭഗവാനാണെന്ന് പറഞ്ഞു. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുന്നു. 2ാമത്തേല് പറഞ്ഞാണ് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു, ഭഗവാന്റെ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല ആ ശുദ്ധ ഭക്തന്മാര് തമ്മിൽ എന്ത് ചെയ്യും? ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ നടത്തി പരസ്പരം ബോധദീപ്തരാവുക വഴി അവരെന്ത് ചെയ്യാണ്? ആനന്ദം അനുഭവിക്കും. പരസ്പരം ബോധദീപ്തരായിക്കൊണ്ട് ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ ഭക്തന്മാർ എന്നാണ് 2ാമത്തേല് പറയുന്നത്. മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച. അപ്പൊ അവരെന്ത് ചെയ്യാണ്? ഭക്തന്മാര് എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അവര് ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിച്ചു കൊണ്ടിരിക്കും. ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് അവർ പരസ്പരം എന്തനുഭവിക്കുകയാണ്? ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കും. അതാണ് 2ാമത്തേല് പറഞ്ഞത്. അപ്പൊ മച്ചിത്ത മദ്ഗത പ്രാണ. ശുദ്ധ ഭക്തന്മാരുടെ ലക്ഷണങ്ങൾ ഈ ശ്ലോകത്തിൽ പ്രത്യേകിച്ച് വിവരിക്കുന്നുണ്ട്. കൃഷ്ണ ഭക്തന്മാർ എങ്ങനെയാണ്? ഏത് സമയത്തും 24 മണിക്കൂറും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ ഗുണങ്ങളും ലീലകളും
ഹൃദയത്തിൽ ഒരു ബീജം നട്ടു കഴിഞ്ഞ ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. മത്സ്യത്തിന് വെള്ളം കൂടാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെ ഒരു ഭക്തന് ഭഗവത് സന്നിധിയിൽ നിന്ന് അകന്ന് ജീവിക്കാനാവില്ലെന്നുമാണ്. ഭഗവാന്റെയും ഭക്തന്മാരുടെയും ആധ്യാത്മിക സ്വഭാവത്തെ പൂർണ്ണമായി വിശദീകരിക്കുന്ന ഒരൊറ്റ ഗ്രന്ഥമേ ഉള്ളൂ ശ്രീമദ് ഭാഗവത്. അപ്പൊ ഭഗവാനെ കുറിച്ചും ഭക്തന്മാരെ കുറിച്ചും പറയുന്ന ഒരേ ഒരു ഗ്രന്ഥം ഏത് മാത്രമേ ഉള്ളൂ? ഭാഗവതം മാത്രം. ശ്രീമദ് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചുമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അതുകൊണ്ടാണ് നമുക്കത് കേൾക്കും തോറും നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമുക്ക് മാറ്റം സംഭവിക്കുന്നത്. കാരണം ശുദ്ധ ഭക്തന്മാരുടെ ലീലകളെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചുമാണ് അതില് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭക്തന്മാരെപ്പോഴും 24 മണിക്കൂർ എന്താഗ്രഹിക്കുന്നവരാണ്? ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നവരാണ്, അവര് കീർത്തിച്ചു കൊണ്ടിരിക്കുന്നവരാണ് അല്ലെ. അത് പ്രകാരമാണ് ഒരു മത്സ്യത്തിനെ വെള്ളത്തിൽ നിന്ന് പിടിച്ച് വെള്ളത്തിൽ നിന്ന് വെള്ളമില്ലാതെ ജീവിക്കാതിരിക്കുന്നത് അല്ലെ. ഒരു മത്സ്യത്തിന് വെള്ളമില്ലാതെ ജീവിക്കാൻ പറ്റാത്തത് പോലെയാണ് ഒരു ഭക്തന്റെ അവസ്ഥ. ഭഗവാനെ കുറിച്ച് ഓർക്കാതെ ഭഗവാനെ ചിന്തിക്കാതെ ഭക്തൻ ഒരിക്കലും ജീവിക്കാനായിട്ട് സാധിക്കുന്നില്ല. അടുത്ത് 10 വരെ എടുത്തിട്ട് നിർത്താം. തേഷാം സതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഇനി മൂന്നാമത്തിൽ എന്താ പറയുന്നത്? ആരാണോ പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർ അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകും. അപ്പൊ ഭഗവാനെ പ്രേമഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുകയാണെങ്കിൽ ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ആര് നൽകുകയാണ്? ഭഗവാനാണ് ആ ബുദ്ധി നൽകുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിപ്പോ ഭഗവത്ഗീത ഫസ്റ്റ് ഇപ്പൊ പരീക്ഷ എഴുതിയപ്പോ അല്ലെ, നമുക്ക് തന്നെ അറിയാം നമ്മൾ എത്ര നന്നായിട്ട് നമുക്കത് എഴുതാൻ സാധിച്ചത്. കാരണം ആ ബുദ്ധി ആര് തരുന്നതാണ്? ഭഗവാൻ തരുന്ന ബുദ്ധിയാണ്. നമ്മളെ ബുദ്ധിക്ക് നമ്മൾ മറന്നു പോകും, നമുക്കൊന്നും ഓർമ്മയുണ്ടാവില്ല. പക്ഷെ ഭഗവാനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടോ അല്ലെങ്കിൽ നമുക്ക് എഴുതാനും സാധിക്കുന്നുണ്ടെങ്കിൽ അത് ആ ബുദ്ധി നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നതാണ്? ഭഗവാൻ നൽകുന്നതാണ്. അപ്പൊ ആരാണോ ഭഗവാനെ ഭക്തിയോടുകൂടി ഭഗവാൻ ആരാധിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നുള്ളതാണ് 10ാമത്തിൽ പറയുന്നത്. ബുദ്ധിയോഗം എന്നാൽ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ്. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. കൃഷ്ണനാണ് തന്റെ പ്രാപ്യസ്ഥാനം എന്ന് ഒരാൾക്കറിയണം. അത് കഴിഞ്ഞാൽ ക്രമേണ ആ വഴിക്ക് നടന്ന് ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകാനുള്ള അവസരം കൃഷ്ണൻ നൽകും. അപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കണം? ബുദ്ധിയോഗം കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ് നമുക്ക് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഒരാൾ എന്ത് മനസ്സിലാക്കണം? തന്റെ പ്രാപ്യസ്ഥാനം കൃഷ്ണനാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ അത് മനസ്സിലാക്കി ഭഗവത് സന്നിധി പോകാനുള്ള അവസരം അപ്പോ ഭഗവാൻ തന്നെ സ്വയം നൽകിക്കൊണ്ടേയിരിക്കും. ഇനി അടുത്തതിൽ എന്ന് പറഞ്ഞാൽ തേഷാമേവാനുകം പാർത്ഥം അഹം അജ്ഞാന ചംതമഃ നാശയാത്മ്യാത്മഭാവസ്തു ജ്ഞാന ദീപേന ഭാസുത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അപ്പൊ 4ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അവർക്ക് എന്ത് ചെയ്തു കൊടുക്കാണ്? അനുകമ്പയോടെ അവരിൽ ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളിലെ അന്ധകാരത്തെ ഇല്ലാതാക്കി കൊടുക്കും ഭഗവാൻ. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ആര് തന്നെ നൽകുന്നു എന്ന് പറഞ്ഞു. പ്രേമഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നവർക്ക് അതിനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു എന്ന് പറഞ്ഞു. ഇതില് ഭഗവാൻ എന്താ പറയുന്നത്? അങ്ങനെയുള്ളവരിൽ ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ ഉള്ളിലെ എന്തിനകറ്റാണ്? അജ്ഞത അല്ലെങ്കിൽ അന്ധകാരത്തെ അകറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളവരില് ഭഗവാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനത്തിന്റെ ദീപം കൊണ്ട് അവരുടെ ഉള്ളിലെ ആ ഇരുട്ടിനെ ഭഗവാൻ അകറ്റിക്കളയുന്നുള്ളത് 11ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. അപ്പൊ കൃഷ്ണാവബോധം ലഭിച്ച നിർവ്യാജ ഭക്തന് ജ്ഞാനം ലഭിക്കാതെ വരില്ല. തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിയിൽ ഏർപ്പെടുക എന്നതാണ് ഏകയോഗ്യത. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് കിട്ടും? ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനവും നേടാൻ സാധിക്കും. പരമതത്വപ്രേമി അല്ലെങ്കിൽ ഒരിക്കലും ആ പരമസത്യത്തെ കൃഷ്ണനെ അറിയാൻ സാധിക്കുകയില്ല. ഭക്തിപൂർവം ചെയ്യുന്ന സേവനം കൊണ്ട് മാത്രമേ അദ്ദേഹം പ്രസാദിക്കൂ. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരുവാൻ കഴിയും. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പൊ ഭഗവാന് സ്വയം സമർപ്പിച്ചു കഴിഞ്ഞാല് പിന്നെന്താണ്? പിന്നെ എല്ലാം ഭഗവാൻ ഏറ്റെടുക്കാണ്. അങ്ങനെയുള്ള ഒരു ഭക്തന് ഭൗതികമായിട്ടുള്ള പ്രയത്നങ്ങളിൽ നിന്നെല്ലാം മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മള് ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുക, എല്ലാം ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ എല്ലാം ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ആര് ഏറ്റെടുക്കാണ്? ഭഗവാൻ ഏറ്റെടുക്കുമ്പോൾ
ഭൗതികമായിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് ആ ഭക്തന് സാധിക്കും. ഭഗവത്ഗീത പഠനം വഴി ഭഗവാന് സ്വയം സമർപ്പിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കുകയും ചെയ്യും. അപ്പൊ ഈ 4 ശ്ലോകങ്ങള് എന്തെന്നാ പറഞ്ഞത്? ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അറിയപ്പെടുന്നത്. ഈ 4 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയുടെ അന്തസത്ത എന്ന് പറയുന്നത്. ആ 4 ശ്ലോകങ്ങൾ ഏതൊക്കെയാണ് പറഞ്ഞത്? 8, 9, 10, 11 ശ്ലോകങ്ങൾ. ഒന്നാമത്തേല് നമ്മൾ 8ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 8ാമത്തെ ശ്ലോകം എന്താ പറഞ്ഞത്? അഹം സർവസ്യ പ്രഭവോ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളെല്ലാം ഭഗവാനിൽ നിന്ന് തന്നെ. എല്ലാം ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ള ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം എല്ലാം ഭഗവാനിൽ നിന്നാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കും. അടുത്തതിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? അടുത്തതിൽ ഭഗവാൻ പറഞ്ഞത് ഭക്തന്മാർ എപ്പോഴും എന്നിൽ തന്നെ കൊള്ളുന്നവരാണ്. അവരെന്ത് ചെയ്യാണ്? അവരെപ്പോഴും എന്റെ സേവനത്തിന് പിന്നെ അവരെന്ത് ചെയ്യും? പരസ്പരം സംഭാഷണം ഭഗവാനെ കുറിച്ച് മാത്രമായിരിക്കും. പരസ്പരം ബോധദീപ്തരാവാണ് അല്ലെ? പരസ്പരം അവർ ആനന്ദം അനുഭവിക്കുകയാണ് ചെയ്യുന്നതെന്ന് കണ്ടു. പറഞ്ഞു പ്രേമഭക്തിയോട് ആരാണോ എന്നെ ആരാധിക്കുന്നവര് അവർക്ക് വേണ്ട ബുദ്ധിവിശേഷം ആര് നൽകും? ഭഗവാൻ നൽകും. ഭക്തിയോടെ ആരാധിക്കുന്നവർക്ക് ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുന്നു പറഞ്ഞു. ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? അങ്ങനെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് ജ്ഞാനം നൽകുന്നു. അന്ധകാരം ഇല്ലാതാവുകയും ചെയ്യും അല്ലെ? ഭഗവാൻ അവർക്ക് വേണ്ട ജ്ഞാനം ഭഗവാൻ നൽകും. അപ്പൊ ഉള്ളിലെ അന്ധകാരം ഇല്ലാതാകുന്നു എന്ന് പറഞ്ഞു. ആ ജ്ഞാനം അപ്പൊ നമുക്ക് എവിടെന്നാ കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് ആ ജ്ഞാനം നേടുന്നത്. നമ്മൾ പഠിച്ചിട്ടില്ല നമുക്ക് കിട്ടുന്നത്. ഇത് ഭഗവാൻ നമുക്ക് നൽകുന്നതാണ്. നമ്മള് അത്രയും നമ്മളിപ്പോ പറഞ്ഞില്ലേ, നമുക്ക് പ്രായത്തിൻ്റെതായ ഓർമ്മക്കുറവുണ്ട്, ബുദ്ധി കുറവുണ്ടെന്ന്. എന്നിട്ട് നമുക്ക് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ എന്താണത്? ഭഗവാന്റെ കാരുണ്യാണ്. നമുക്ക് ആ ബുദ്ധി ആരാണ് തരുന്നത്? ഭഗവാനാണ് തരുന്നത്. നമുക്ക് മനസ്സിലാക്കാം. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദരുടെ പ്രധാനപ്പെട്ട സംഭാവനകൾ എന്താണ്? അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ. അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നത് എപ്പോഴാണ്? എന്റെ വിഭൂതികളെ പറ്റിയും വിശ്വാസം ഉദിക്കുന്ന ഭക്തന്മാരോടൊപ്പം ഇരുന്നിട്ട് കേൾക്കുമ്പോഴല്ലേ? ഭഗവാനെ കുറിച്ച് ഭഗവചരിതങ്ങൾ. അതെ, ഭക്തന്മാരോടൊപ്പം ഇരുന്ന് ഭഗവത് ചരിതങ്ങൾ എന്നാ പറഞ്ഞല്ലേ? അത് കേൾക്കുമ്പോഴാണ് സാധിക്കുന്നത് ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത്. 4 കുമാരന്മാർ ആരൊക്കെയാണ്? സനന്ദനൻ, സനാതനൻ, സനൽകുമാരൻ. എന്താ സനാതന, സനത്കുമാർ? എന്താണ്? സനകൻ, സനന്ദൻ, സനക, സനാതന, സനന്ദ, സനൽകുമാരൻ. 4 കുമാരന്മാര്. സനകൻ, ബ്രഹ്മാവിന്മാരാണ്. സനാതനൻ, സനകൻ, സനാതനൻ, സനന്ദൻ, പിന്നെ ഒരെണ്ണം സനൽകുമാരൻ. ഇതാണ് 4 പുത്രന്മാര്, 4 കുമാരന്മാര്. ബുദ്ധിയോഗം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥാക്കുന്നത്? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങള് ബുദ്ധിയോഗം എന്ന് പറയും. കൃഷ്ണാവബോധത്തിന് തന്നെയാണ് നമ്മൾ എന്ത് പറയണത്? ബുദ്ധിയോഗം എന്നും പറയുന്നത്. വിഭൂതി എന്നത് കൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്? നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാനും മനസ്സിലാക്കാനും ഗ്രഹിക്കാൻ കഴിയുന്ന ഭഗവാൻ നിന്നാണെന്നുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്ന വിധത്തിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഭഗവാൻ എങ്ങനെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഭഗവാൻ എങ്ങനെ കാണുന്നത് പറഞ്ഞത് വിഭൂതി എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒന്നുകൂടെ പറയൂ മാതാജി. ഇത് ഒന്ന് എഴുതിയെടുത്തോട്ടെ മാതാജി, ഒന്ന് എഴുതിയെടുത്തോട്ടെ. ഏതാണ് വിഭൂതിയ? ഓക്കെ. അതായത് ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തിൽ ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു? അല്ലെങ്കിൽ ഭഗവാനെ എങ്ങനെ കാണാൻ സാധിക്കുന്നു? ഭഗവാനെ എങ്ങനെ കാണാൻ സാധിക്കുന്നു?
നമ്മൾ ഉദാഹരണം പറയുന്നുണ്ട് അല്ലെ, സിംഹം ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നുണ്ട് ഇപ്പൊ വരുന്നുള്ളതൊക്കെ. അപ്പൊ നമുക്ക് സിംഹത്തിനെ കാണുമ്പോ നമുക്ക് ഭഗവാൻ ഓർക്കാനായിട്ട് സാധിക്കും, അത് ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അങ്ങനെ ഇപ്പൊ പൂക്കള് പറയുന്നുണ്ട്, ഏതാണ് സൂര്യകാന്തി പൂവ് പറയുന്നുണ്ട് അല്ലെ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് ആരെ ഓർമ്മ വരും? ഭഗവാൻ ഓർക്കാൻ. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കൊണ്ട് കാണാൻ സാധിക്കുന്നതാണ് അതൊക്കെ. അത് പക്ഷെ എന്താണ്? ഭഗവാന്റെ വിഭൂതിയാണ്. 5ാമത്തെ ക്വസ്റ്റ്യൻ ഭഗവാന്റെ വിഭൂതികൾ. അത് നമുക്ക് എടുക്കാൻ കുറേ ഉണ്ടല്ലോ അത്. സപ്തർഷികളെ പറ്റി പറയാറില്ലേ? സപ്തർഷികൾ പറയാം. പിന്നെ ഇതിലെ ചതുശ്ലോകി ഞാൻ ആ ക്വസ്റ്റ്യൻ ഇട്ടിട്ടില്ല. ചതുശ്ലോകി ഭഗവത്ഗീത ഏതൊക്കെയാണെന്ന് എഴുതിയിട്ടുള്ളൂ കേട്ടോ. 8, 9, 10, 11 അല്ലെ? 8, 9, 10, 11. 9, 10, 11. ഭഗവാന്റെ വിഭൂതികൾ മാത്രമേ ഉള്ളൂ അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ കഴിഞ്ഞ അത്രയും. ഇനി നമുക്ക് 4 കുമാരന്മാർ എഴുതി. ഇനി സപ്തർഷികൾ ആരൊക്കെയാണെന്ന് അറിയണം അല്ലെ. സപ്തർഷികൾ വ്യാസൻ, വിശ്വാമിത്രൻ, അഗസ്ത്യൻ, വ്യാസൻ, വസിഷ്ഠ മഹർഷി, വിശ്വാമിത്ര മഹർഷി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ. വിശ്വാമിത്രൻ ഇല്ല, ഉണ്ടോ? വിശ്വാമിത്രൻ ഉണ്ടല്ലോ. മരീചി, അത്രി, അങ്കിരസ്, പുലഹൻ, പുലസ്ത്യൻ, ക്രതു, വസിഷ്ഠൻ. വസിഷ്ഠൻ, വിശ്വാമിത്രൻ, കശ്യപൻ, അത്രി, ഭരദ്വാജൻ, ഗൗതമൻ, ജമദഗ്നി. ഒന്നുകൂടി പറയാം മാതാജി. വസിഷ്ഠൻ, വിശ്വാമിത്രൻ, അല്ല,